ഒരു മയ്യത്തിനെ കബറടക്കുന്നതിന് വേണ്ടി അവർ കബറ് കുഴിച്ചുകൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് കബറു കുഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തിരുതിയിൽ നടക്കാൻ തുടങ്ങി. കബറു കുഴിക്കുകയാണെന്ന് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് വെപ്രാളത്തിൽ തിരുതിയിൽ അവിടുന്ന് നടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓടി വരുന്നത് കാണുമ്പോൾ കബറ് കുഴിച്ചു കൊണ്ടിരുന്ന സ്വഹാബികള കബറിന്റെ ചാരത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. നിവേദനം ചെയ്യുന്ന സ്വഹാബി പറയുകയാണ്, ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഴിച്ചു കൊണ്ടിരിക്കുന്ന കബറിന്റെ ചാരത്തേക്ക് ചെല്ലുകയാ. അതാ കബർ കുഴിക്കുന്ന സ്വഹാബികൾ മുഴുവനും മാറി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഴിയതാ കൂരിയിട്ടിരിക്കുന്ന പച്ചമണ്ണുണ്ടല്ലോ ആ കബറിന്റെ ചാരത്ത് ചെന്നിട്ട് പ്രവാചകൻ ആ കബറിന്റെ ചാരത്തങ്ങ് ഇരിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലും ഇണ്ടാതെ കബറിന്റെ ചാരത്തിരിക്കുകയാണ്. പ്രവാചകന്റെ കണ്ണടങ്ങൾ നിറഞ്ഞ താടിരൂപത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുനീരിങ്ങനെ കോരിയിട്ടിരിക്കുന്ന പച്ചമണ്ണിന്റെ മുകളിലേക്ക് ഇങ്ങനെ വീഴുകയാ. സഹാബത്ത് മുഴുവനും കബറിന്റെ ചുറ്റുഭാഗത്തിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലൊന്നും മിണ്ടുന്നില്ല. ഒരുപാട് സമയം അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. കുറച്ചു സമയം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിന്റെ എതിരെ തിരിയുകയാണ്. എന്നിട്ട് വിളിക്കുന്നു, യാ ഇഖ്വാനീ, തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരാനുണ്ട്. സ്വഹാബ, കുടിച്ചു കൊണ്ടിരിക്കുന്ന ഖബർ കാണിച്ചു കൊടുത്തിട്ട് ലോകത്തിന്റെ നേതാവ് തന്റെ അനുയായികളോട് തന്റെ സ്വഹാബത്തിനോട് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരാനുണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടിയും കബറ് കുടിക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് കബറിനെ കുറിച്ച് മരണത്തെ കുറിച്ച് അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും കബറ് കുടിക്കുന്നവരാണ്, കബറ് കാണുന്നവരാണ്, കബറിന്റെ ചാരത്ത് പോകുന്നവരാണ്, പടച്ചവനെ മയ്യത്ത് കുളിപ്പിക്കുന്നവരാണ്, മയ്യത്ത് കബറിനകത്ത് ഇറക്കി വെക്കുന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സ്വഹാബത്ത് ോടവിടുന്ന കബറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പള്ളിയിൽ കബറ് കുഴിക്കുന്നവനും ഒരു ബോധമില്ല, അവന് തമാശയാണ്, അവന് കളിയും തമാശകളും പറഞ്ഞുകൊണ്ട് പള്ളിപ്പറമ്പിൽ കബറ് കുഴിക്കുകയാണ്. ആ കബറ് കുഴിക്കുന്നവനും കബറ് വെട്ടുന്നവനും കണ്ടാ കബറിലേക്ക് മയ്യത്തിറക്കി വെക്കുന്നവനും കബറ് സിയാറത്തിന് കടന്നു പോകുന്നവർ എല്ലാവരും പടച്ചവനെ കബറിന്റെ ചാരത്തിരുന്നുകൊണ്ട് കളിയും തമാശയുമാണ്. ആ കബറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ആ കബറിന്റെ അവസ്ഥകൾ കുറിച്ച് ഓർക്കുന്നില്ല. അവിടെ നിന്ന് ചിരിയും കളിയുമായി കഴിയുന്നവരോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് കബർ കുടിക്കുന്നവന്റെ കണ്ണ് നിറയാത്തത്? എന്തുകൊണ്ടാ ആ കബറിന്റെ ചാരത്ത് പോയിരുന്ന തമാശ പറയാറുള്ള കാരണം എന്തെന്നറിയുമോ? നിനക്ക് ആ കബറിന്റെ അവസ്ഥയെ കുറിച്ച് അറിയാത്തത് കൊണ്ടാ, ആ കബറിനെ കുറിച്ച് നിനക്ക് തിരിയാത്തത് കൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബ, ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ അഖില അഖില വലാ സരിബ സുർബ ഇല്ലാ വഹുവ യബഖീ വയദ്രിബു അലാ സദരി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ് കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച്. ആ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച് എങ്ങാണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മാ അഖില അഖില വലാ സരിബ സുർബ, നിനക്ക് നിലവിളിക്കാതെ നിനക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുകയില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം
ഭക്ഷണം നിന്റെ മുന്നിൽ കൊണ്ടുവച്ചാൽ അതാ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നീ നിലവിളിക്കുകയാണ്, നെഞ്ചത്തടിച്ച് കരയുകയാണ്. അല്ലാതെ നിനക്കോ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയില്ല എന്ന പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കബർ കളിക്കേണ്ട സ്ഥലമല്ല, അതിന് സാരമായ തള്ളിക്കളയേണ്ട സ്ഥലമല്ല. അല്ലാഹുവേ പടച്ചവനെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അബൂദർ റളിയല്ലാഹു തആലാഹു കടന്നു വരികയാണ്. പാപപ്പെട്ടവനായ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാ, അല്ലാന്റെ നബിയേ, എനിക്കൊന്ന് നന്നാകണം നബിയേ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം നബിയേ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം, അതുകൊണ്ട് നന്നാകാൻ ഒരു വഴി പറഞ്ഞതാ. ഈ സദസ്സിലിരിക്കുന്നവരോട് കള്ളുകുടി മാറ്റണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ട, മോശമായ വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറ്റണമെങ്കിൽ നീ എങ്ങും പോകണ്ട, പൈസ ചെലവില്ലാതെ നന്നാകാനുള്ള ഒരു വഴി പറഞ്ഞു തരാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാ, നന്നാകാൻ ഒരു വഴി പറഞ്ഞതാ നബിയേ. അബൂദറെ കള്ളുകുടിയനും വ്യഭിചാരിയും നിസ്കരിക്കാത്തവനും അഹങ്കാരി ിയുമല്ല, ആരാണ് അബൂദർ എന്നറിയോ? സാധാരണ ഒരു സ്വഹാബിയല്ല അബൂദർ, സാധാരണ ഒരു സ്വഹാബിയല്ല അബൂദർ. അബൂദറിന്റെ മഹത്വം അറിയണമെങ്കിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ എന്ന് പറയുന്ന മലക്കും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ട സ്വഹാബി മുത്തി നബിയുടെ മുന്നിലൂടെ നടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മൂടെ മുന്നിലൂടെ അബൂദർ ഇങ്ങനെ നടന്നു പോകുമ്പോ റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാ, യാ റസൂലുള്ളാ, അല്ലാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, അല്ലാന്റെ റസൂലിന് അത്ഭുതമാവുകയാട്. ആരാ ചോദിക്കുന്നത്? അതാ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കാട്. അല്ലാന്റെ റസൂൽ ചോദിക്കുന്നു, ജിബ്രീലെ, എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത്? അത് അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നത്? അബൂദറിനെ നിനക്കറിയുമോ ജിബ്രീൽ? യാ റസൂലല്ലാ, അല്ലാന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഏഴ് ആകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാലും ആ പാപപ്പെട്ടവന്റെ പേര് പറയും നബിയേ. ഈ അബൂദറിന് അറിയാത്ത മലക്കുകളില്ല, ഈ അബൂദറിന് അറിയാത്ത മലക്കുകളില്ല. എല്ലാ മലക്കുകൾക്കും പരിചയമുള്ള സ്വഹാബിയാ, അല്ലാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബിയാണ്. അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നത്, യാ റസൂലല്ലാ, മുത്തി നബിയേ, നന്നാകണം നബിയേ, ഒരുപാട് നന്മകൾ ചെയ്യണം നബിയേ, അതിനൊരു വഴി പറഞ്ഞു തരാൻ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ, നിസ്കരിക്കാൻ മടിയുള്ളവന്, അഹങ്കാരികളെ പോലെ നടക്കുന്നവന്, ഒരിക്കലും നന്നാകില്ലെന്ന് കരുതുന്നവന്, നിനക്ക് നന്നാകാൻ ഒരു വഴി പറഞ്ഞു തരാ. അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുന്നു, ഇവിടത്തെ പള്ളിപ്പറമ്പില് നാളെ പകല് നിനക്കൊന്ന് പോകാൻ പറ്റുമോ? രാത്രിയിൽ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. നാളെ പടച്ചവനെ ഒരു 10-11 മണിയാകുമ്പോ ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നിനക്ക് ഒറ്റയ്ക്കൊന്ന് പോയി നിൽക്കാറുള്ള ധൈര്യമുണ്ടോ സഹോദരാ? നമുക്ക് പേടിയാ അവിടെ പോകാൻ, പള്ളിപ്പറമ്പിൽ പോകാ പേടിയാ. എങ്കിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നന്നാകാറുള്ള എളുപ്പവഴി പറഞ്ഞു തന്നത് ഖബർ സിയാറത്ത് ചെയ്യാരാ. ആ പള്ളിപ്പറമ്പിൽ ഈ നാടിനെ വിറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാരവിടെ കിടപ്പുണ്ട്. ഈ ദുനിയാവിന്റെ തുലിക്ക് മുകളിലൂടെ പടച്ചവനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ ഞാനാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പലരും ആ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട്. അവന്റെ തലയിലെ അവന്റെ തലച്ചോറിലെ വളം വലിച്ചെടുത്തിട്ട് അവന്റെ കബറിന്റെ മുകളിൽ ചെടികൾ നിൽക്കുകയാ. അതുകൊണ്ട് ആ പ്രവാചകൻ പറഞ്ഞത്, കബറിന്റെ ചാരത്ത് പോകാർ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉസ്താദേ സീരിയല് കാണുന്നത് നിർത്താൻ പറ്റുന്നില്ല,
എൻ്റെ മോശമായ സ്വഭാവങ്ങൾ എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. നീ പള്ളിപ്പറമ്പില് പോകേണ്ട പെങ്ങള് നന്നാകാനുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്ന ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പെണ്ണു മരണപ്പെട്ടു കഴിഞ്ഞാൽ നീ മരണ വീട്ടിലേക്ക് കടന്നു തെല്ലണ് എന്നിട്ട് ചോദിക്കണം, മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാ? മയ്യത്ത് കുളിപ്പിക്കുന്നത് എപ്പോഴാ? പടച്ചവനെ മയ്യത്ത് കുളിപ്പിക്കാനെടുത്ത് കടത്തിക്കഴിഞ്ഞാൽ നീ കൂടെ വന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് കടന്നു പോകുമ്മാ. നീ കൂടെ അതിനകത്തേക്കൊന്ന് കടന്നു ചെല്ല്, പടച്ചവനെ നിന്റെ അഹങ്കാരം മാറുമല്ലോ, നിന്റെ സീരിയല് കാണല് മാറുമല്ലോ, നിന്റെ ദുസ്വഭാവങ്ങൾ മുഴുവനും മാറുമല്ലോ. നിന്നെ പോലെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി പച്ചയിറച്ചിയുമായി ജീവിച്ചിരുന്ന ഒരു പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാ കടന്ന് പന്ത് തട്ടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്ന ഒരു പെണ്ണിന്റെ ജനാസ നിലക്ക് കാടാ. അത് കണ്ടു കഴിഞ്ഞാ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുമെന്നാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഖബർ കളിക്കാറുള്ള സ്ഥലമല്ല, തമാശ പറയാറുള്ള സ്ഥലമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാർ റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയപ്പെട്ട സഹോദര, ഖബർ എന്ന് പറഞ്ഞാ കളിക്കേണ്ട സ്ഥലമല്ല. ഖബറിന് നാവുണ്ട്, ഖബറിന് നാവുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് പോലെ ഖബർ സംസാരിക്കുമെന്നാ എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹാനായ തലവ ഉസ്താദ് പറഞ്ഞത്, ഖബർ എന്നു കേട്ടാൽ ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മീടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാ നസുമാന. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ നിന്റെ കൈകാലുകൾ വിറയ്ക്കണം, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണം. ഖബർ കണ്ടാ കരയണേ, ഖബർ കണ്ടാ കരയണേ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാർ റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ നരകം പറയുമ്പോ കരയാറില്ല. പടച്ചവനെ മഹാനവരുടെ മുന്നിൽ ഖബറിനെ കുറിച്ച് പറഞ്ഞാ, ഖബർ കണ്ടു കഴിഞ്ഞാ ഉസ്മാൻ തങ്ങളുടെ താടിരോമത്തിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്, വല്ലാതെ കരഞ്ഞു പോവുകയാണ്, ഖബർ കണ്ടാ തളർന്നിരിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്ന, ഉസ്മാൻ തങ്ങള് നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, മരണം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, പരലോകത്തെ കുറിച്ച് പറയുമ്പോ, സിറാത്തിനെ കുറിച്ച് പറയുമ്പോ, മീസാനിനെ കുറിച്ച് പറയുമ്പോ, നരകത്തിന്റെ തട്ടുകളെ കുറിച്ച് പറയുമ്പോ, മരണത്തിന്റെ രംഗങ്ങളെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ. പിന്നെ എന്തേ ഖബർ കാണുമ്പോ ഇങ്ങനെ കരയുന്നത്? ഉസ്മാൻ തങ്ങളെ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറാ. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ഖബറിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇന്നിവിടെ നിന്ന് വഴുത് കടിഞ്ഞിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കടന്നു ചെന്നു, ഭക്ഷണം കടിച്ചു, എല്ലാവരും കടന്നോ, എല്ലാവരും അവരവരുടെ റൂമിനകത്ത് കയറി ലൈറ്റ് അണച്ചിട്ട് കടന്നുറങ്ങുമ്പോ ആളില്ലാത്ത റൂമിനകത്ത് കയറി ചെന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഫാൻ ഓഫ് ആക്കിയിട്ട് കഥകടച്ചിട്ട് ആ റൂമിന്റെ അകത്ത് നിനക്കൊന്ന് ഒറ്റക്കിരിക്കാൻ കഴിയുമോ? അല്ലാഹു ആരും കൈപിടിച്ച് കൊത്തിക്കരുത്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൂടെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വയത് കഴിഞ്ഞ് നിങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് അപ്പുറത്തെ റൂമിൽ വാപ്പ കിടക്കുന്നുണ്ട്, ഉമ്മ കിടക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത റൂമിനകത്ത് കയറിയിട്ട് ലൈറ്റൊക്കെ ഒന്ന് അണയ്ക്കണം, ഫാൻ അണയ്ക്കണം, നല്ലതുപോലെ റൂം ലോക്ക് ചെയ്യണം, എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒറ്റയ്ക്ക് അതിനകത്തൊന്ന് ഇരുന്ന് നോക്കണം. ആ ഖബറിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് ആ റൂമിനകത്ത് കയറിയിട്ട് നിങ്ങളൊരു 10 മിനിറ്റ് ഇരുന്ന് നോക്ക്, നമുക്ക് പേടിയാ, നമുക്ക് വല്ലാത്ത പേടിയാ. എങ്ങനെ പ്രിയപ്പെട്ടവരെ, അടുത്ത റൂമിൽ മാതാപിതാക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാവരുമുണ്ട്, എന്നിട്ട് പോലും ആ റൂമിന്റെ അകത്ത് നിനക്ക് ഒറ്റയ്ക്കൊന്നിരിക്കാൻ വല്ലാത്ത പേടിയാണെങ്കിൽ
മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ കുടുംബക്കാർ മുഴുവനും ഇവിടത്തെ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി ആറടി മണ്ണിനകത്ത് ഇറക്കിക്കടത്തി മണ്ണിട്ട് മൂടി ചെടിയും നട്ടിട്ടും മടങ്ങി പോകുന്ന ദിനത്തെക്കുറിച്ച് നീ എന്തേ ചിന്തിക്കാത്തത്? ആ പള്ളിപ്പറമ്പിൽ നീ ഏകനായിട്ട് കിടക്കണമല്ലോ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഇതിനകത്ത് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടും, ഇതിനകത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോകും. ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ദുനിയാവിൽ ജീവിക്കുമ്പോ മാതാപിതാക്കളുണ്ട്, നിന്റെ കൂടപ്പിറപ്പുകളുണ്ട്, നിന്റെ കുടുംബക്കാരും നിന്റെ കൂട്ടുകാരുമുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഭാര്യയായി, പിന്നെ മക്കളായി. നാളെ മരിച്ചു പരലോകത്ത് ചെന്നാൽ അവിടെ ആദൻ നബി മുതൽ അസ്റഫുൽ ഖൽക്കായ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരും അവരുടെ അനുയായികളുമുണ്ട്. ഇനി അല്ലാഹ് നിനക്ക് സ്വർഗം തന്ന സ്വർഗത്തിലും അല്ലാഹു ഇഷ്ടപ്പെട്ടവരുണ്ട്. ഇനി അല്ലാഹ് നിന്നെ നരകത്തിലിട്ട അവിടെയും ശൈത്താനും അനുയായികളുമുണ്ട്. പക്ഷേ നീ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലം അത് ആറടി മണ്ണിനകത്ത. അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഖബർ കണ്ടാ തന്നെ കരഞ്ഞോണ. ഇനി മുതൽ ഖബർ കണ്ടാ കരയണം. എവിടെ കരയാൻ? പള്ളിപ്പറമ്പിൽ പോയി ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് ആറടി മണ്ണിനകത്ത് ഇറക്കി വെച്ചിട്ട് അവിടെ നിന്ന് കോമഡി പറയുന്നവരാ നമ്മള്. ഫോം വിളിക്കണ എവിടെ നിന്ന? ചില ചെറുപ്പക്കാര് ഫോം വിളിക്കുമ്പോ പാപ്പാടെ തലയിൽ നട്ടുവെച്ചിരിക്കുന്ന ചെടിയിൽ നിന്ന ഇല പറിച്ച് കളിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദര, കബറ് സംസാരിക്കും മനുഷ്യ. ഞാനും നിങ്ങളും സംസാരിക്കുന്നത് പോലെ പള്ളിപ്പറമ്പിൽ പോകുന്നവനോട് കബറ് സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കബറോരോ മനുഷ്യനോടും സംസാരിക്കുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുണ്ടല്ലോ, അവിടെ ഒരു ജനാസ കബറടക്ക പള്ളിപ്പറമ്പിൽ പോവുകയാ. ഒരു മയ്യത്ത് കൊണ്ടുപോയി കബറടക്കി. അതാ എല്ലാവരും കബറിന്റെ ചാരത്ത് നിന്നും മടങ്ങി പോകുമ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാ. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക്. അനുയായികൾ ചോദിച്ചു, തങ്ങളെ വരുന്നില്ലേ? മയ്യത്തിനോടുള്ള കടമകളും കടപ്പാടുകളും കഴിഞ്ഞല്ലോ. അവിടെ അതാ കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞ്, കബറ് കുഴിച്ച്, കബറടക്കിയല്ലോ. ഇനി എന്തിനാ പള്ളിപ്പറമ്പിൽ നിൽക്കുന്നതെന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിക്കുമ്പോ മഹാനബറുകൾ പറഞ്ഞത്, ഞാൻ അല്പനേരം ഇവിടെയെന്ന് നിൽക്കട്ടെ, എന്നെ നിങ്ങളെ ശല്യം ചെയ്യരുത്, എല്ലാവരെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ആ പള്ളിപ്പറമ്പിലൂടെ നടന്ന് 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 ഒരു പഴക്കം ചെന്ന കബറിന്റെ ചാരത്തു ചെല്ലുകയാ. ഒരു പഴക്കം ചെന്ന കബറിന്റെ ചാരത്തു ചെല്ലുകയാ. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ കബറിന്റെ ചാരത്തിങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാണ്. പടച്ചറപ്പേ, കബറിന്റെ ചാരത്ത് മിണ്ടാതെ ഇരുന്ന് കരയുകയാ. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ഒരുപാട് നേരമായിട്ടും മിണ്ടുന്നില്ല, ഇരുന്ന് കരയുകയാണ്. ആ സമയത്താണ് കബറ് ചോദിക്കുകയാ, ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്തേ എന്നോട് നിനക്കൊന്നും ചോദിക്കാറില്ലേ? ഒരുപാട് നേരം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണല്ലോ. എന്റെ സ്വഭാവം എന്താണെന്നറിയണ്ടേ? എന്റെ വയറിനകത്ത് കിടക്കുന്ന മനുഷ്യനോട് പെരുമാറുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ചോദിക്കുന്നു, ഖബറേ, നിന്റെ ഉള്ളിലേക്കൊരു മനുഷ്യനെ കൊണ്ടുവച്ചാൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോ ഖബർ പറഞ്ഞു കൊടുത്തു, മസക്കത്തുൽ അക്ഫാർ വസദഖത്തുൽ മുഖിലതൈന വാകൽ തുല്ലഹുമാ. അവന്റെ കഫം തുണികൾ വലിച്ചു കീറുകയാണ്. പടച്ചവരെ, കബറവിടം ഞെരുക്കുകയാണ്. അവന്റെ കണ്ണുകൾ പിഴുതെടുക്കുകയാണ്. അവന്റെ പച്ചയിറച്ചികൾ അവന്റെ ശരീരം തിന്നുകുഴിപ്പിച്ചത് മുഴുവനോ പുഴുക്കൾ തിന്നുകയാ. അവിടെ നിന്ന് കബറിങ്ങനെ പറന്നു കൊടുക്കുമ്പോ നിലവിളിച്ചുകൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, വേണ്ട, എന്നോട് പറയല്ലേ, എനിക്കത് കേൾക്കാറുള്ള ധൈര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കബറിന്റെ ചാരത്ത് കരഞ്ഞു കരഞ്ഞ് തളർന്നു കിടക്കുമ്പോ ആ കബറാണ് പറഞ്ഞു കൊടുത്തത്, അല്ലതുല്ലു കല അക്ഫാനിലാ തുബിലാ, രക്ഷപ്പെടാറുള്ള വഴിയെവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ. അതുകൊണ്ട് ഈ സദസ്സിൽ വന്നിരിക്കുന്നവരോട് ഞാൻ പറയുന്നത്,
എന്തായാലും ഒരു ദിവസം മരണം വരുമല്ലോ, നിനക്ക് കബറ കുഴിക്കുമല്ലോ, നിന്നെ കൊണ്ടുപോയി കുടിച്ചിടുമല്ലോ, അതിൽ യാതൊരു സംശയവും ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യ വെറുതെ മരിച്ചാ പോരാ, വെറുതെ മരിച്ചാ പോരാ, മരിക്കുന്നതിന് മുമ്പ് ചില നന്മ ചെയ്യണേ, മരണത്തിന് വേണ്ടി ഒരുങ്ങണേ, മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണേ. അല്ലാതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ നീ പോയാ, പള്ളിപ്പറമ്പിലേക്ക് വെറുതെ പോയാ, അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണേ. അല്ലാ, എന്തായാലും ഒരു ദിവസം നമ്മൾ എല്ലാവരും മരിക്കും. അല്ലാഹു നല്ല മരണം തരുമാറാകട്ടെ. അല്ലാ നല്ല മരണം തരുമാറാകട്ടെ. മരിക്കുവോ? പറ ചങ്ങാതിമാരെ, മരിക്കുവോ? എന്താ വെടിയുണ്ടത് പോലെ ഇരിക്കണെ? മരിക്കുവോ? നമ്മളൊക്കെ വിശ്വാസമുണ്ടോ? ഒന്ന് കൈ പൊക്കിക്കേ. മരിക്കൂന്ന് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈ പൊക്കാൻ. ആ നീ പൊക്കിയാലും പൊക്കിയില്ലെങ്കിലും അസ്രായേൽ നിന്നെ പൊക്കും കേട്ടോ. നീ ധൈര്യമായിട്ടിരുന്നോ? നീ കൈ പൊക്കുകയോ പൊക്കാതിരിക്കോ അതൊക്കെ നിന്റെ ഇഷ്ടം. ആര് പൊക്കും നിന്നെ? ഉറക്കപ്പറ, ആര് പൊക്കും? നീ ഈ ദുനിയാവിൽ എവിടെ പോയാലും വരുവിടെ അസ്രായേൽ നിന്നെ കൊണ്ടുപോകാൻ. അതൊരു കരുണയില്ലാത്ത മലക്കാ മലക്ക്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ പോര്, വരിങ്ങിട്ട് വരും, കൊണ്ടുപോയിരിക്കും. ആ മലക്ക് നിന്നെ തേടി വരും എവിടെയാണെങ്കിലും. ഞാനും നിങ്ങളും ആ മലക്കിനെ കാണും, നമ്മളെ കൊണ്ടുപോകും. അല്ലാഹു നല്ല മരണം തരുമാറാകട്ടെ. അപ്പൊ വെറുതെ പോയാ മതിയോ? വെറുതെ പോയാ മതിയോ? ചിലരൊക്കെ പട്ടി ചന്തയ്ക്ക് പോലെ പോയിട്ട് വന്നെന്ന് പറഞ്ഞില്ലേ. ഇതുപോലെ നീ വെറുതെ പോയാ പോരാ, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയാ നീ രക്ഷപ്പെടും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത് റെഡിയായി പോയാ നിങ്ങൾ സ്വർഗമാ, നിങ്ങൾ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരാമീൻ പറഞ്ഞേ. മാസ്ക് ഇട്ടത് കൊണ്ടാണ് സൗണ്ട് പുറത്തു വരാത്ത. ഒരാമീൻ പറഞ്ഞേ. അല്ലാഹുവെ, ആരെല്ലാം ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ഉറക്ക ആമീൻ പറയുന്നുണ്ടോ, മരിക്കുന്ന സമയത്ത് ഈ ആമീൻ പറയുന്ന ശബ്ദത്തിൽ ഷഹാദത്ത് കലിമ ഉറക്ക പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഒരാമീൻ പറ. പോരാ, വല്ലവനും വേണ്ടി രാഷ്ട്രീയക്കാരനും വേണ്ടി വിളിക്കുമ്പോ ഇതിനെക്കാളും സൗണ്ടാ. ഒന്നുകൂടെ വിളിച്ച് ആമീൻ പറ. അൽഹംദുലില്ലാ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ എണ്ണിക്കോ, എന്താ കൊണ്ടുപോകണ്ടേ, എന്താണ് കൊണ്ടുപോകണ്ടേന്ന് ഞാൻ പറഞ്ഞു തരാം. വെറുതെ പോയാ പോരാ, ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് പോയാ രക്ഷപ്പെടും. അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ റെഡിയല്ലേ? നിങ്ങൾ എന്താ പല പൈസ മേടിച്ചിട്ട് മുങ്ങി നടന്നിട്ട് ഇപ്പൊ കിട്ടിയതുപോലെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കണേ? ഞാൻ നിങ്ങളുടെ നിന്നൊന്ന് കടം മേടിച്ചിട്ട് പോയ ആളല്ലല്ലോ. ചില കടം മേടിക്കാൻ വലിയ കാര്യമാണ്, മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ വല്ലാത്ത മടിയാ. നീ എന്താ പറയുക, ഫാനും കറക്കി കറക്കി. ആ ഇവിടെ നിങ്ങളൊന്നും കേൾക്കണില്ലയോ? ആ പള്ളിപ്പറമ്പ് അവനെ വിളിച്ച മൈക്ക് സെറ്റാറിനെ വിളി. ഷെരീഫേ, എടാ നീ ആദ്യം വന്ന് മഴ കേക്ക്, ഇങ്ങോട്ട് ഇറങ്ങ്. പള്ളിപ്പറമ്പിൽ പോകുമ്പോ കൊണ്ടു, നീ തടിയുള്ള ഇങ്ങോട്ട് വാ, സംഘാടകനാ നീ, വാ ഇങ്ങോട്ട് പോ. രണ്ടും പോയിരി, വഴുത് കേക്ക് പോയിരുന്നു. ആദ്യം വഴുത് കേക്കണ്ട മൈക്ക് സെറ്റ് കാരനാ ഇരുന്ന് കേക്ക്. ഏറ്റവും കൂടുതൽ വഴുത് കേക്കണ മൈക്ക് സെറ്റ് കാരനാ ഇരുന്നു. പോ. ആരും നിൽക്കൊന്നും വേണ്ട, പോയിരി. ആ ഇവിടെ മൂന്നാല് കാക്കാമാര് ഇവിടെ നിപ്പോണ്ട്, വേണമെങ്കിൽ ഇറങ്ങി എന്ന് കേട്ടോ. പള്ളിപ്പറമ്പിൽ പോകുമ്പോ കൂടെ കടന്ന ആമിനെ പോലും വരത്തില്ല, നിന്റെ കൂടെ കിടന്ന നിന്റെ ഭാര്യ പോലും ഉണ്ടാവത്തില്ല പള്ളിപ്പറമ്പിൽ പോകുമ്പോ. വേണമെങ്കിൽ കയറിയിരുന്ന് കേട്ടോ. പോയിരി, അക്ക തടിയുള്ള ചങ്ങാതി പിടിച്ചിരുത്ത്. ഇൻഷാല്ലാ പിടിച്ചിരുത്തോ, ഓനെ കൂടെ ഇരുത്ത്. ആ ഒരു കസേര ഇട്ടിരുന്നോ? ഇൻഷാല്ലാ പിരിവില്ല, പേടിക്കണ്ട. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആദ്യമായിട്ട് സാധാരണ ഒരിടത്ത് വഴുതിരി പോകുമ്പോ സംഘാടകർ ആദ്യം പിരിവിന്റെ കാര്യം പറയും. ഇവിടെ പിരിവില്ല, നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു. കാരണം നിങ്ങളെ കമ്പനിമാരാ, എല്ലാരും പണക്കാർ, അതുകൊണ്ട് പിരിവൊന്നുമില്ല. മൈക്ക് സെറ്റ് കാരനെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഇൻഷാല്ലാ അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ മരിക്കുമ്പോ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്താ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞേ. സംഘാടകർ എന്താടാ ഇതിന്റെ, നീ ഇതിന്റെ മോലാളിയാ, ഈ പരിപാടിയുടെ സംഘാടകനാ. ആ വെള്ളം മുണ്ടുകൊടുത്തി അഞ്ചു പേര് പുറത്തേക്കണ, അഞ്ചു പേര് സ്വർഗത്തിൽ കയറാൻ പറ. പോ, നീ പോയി പറ അവരെ വിളിച്ചു കയറ്റിയിരുത്ത്.
സംഘാടകർ ആദ്യം പഴത് കേൾക്കേണ്ടത്. പോ, അവരഞ്ചു പേരെ സ്വർഗത്തീരത്ത് പൊക്കോ. മൂന്ന് സ്വലാത്ത് പറ, സല്ലല്ലാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെന്ന് പറയുക, പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മരണത്തിന്റെ മുന്നിൽ കീഴടങ്ങേണ്ടവരാ. അപ്പൊ നമ്മളെല്ലാവരും മരിക്കുമ്പോ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്താ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയെങ്കിലും മരിച്ചാ പോരാ. എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയെങ്കിലും മരിച്ചാ പോരാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി ولا تموتن الا وانتم مسلمون. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് ഒന്നാമതായി പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി ولا تموتن الا وانتم مسلمون. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന, എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയെങ്കിലും മരിച്ചാ പോരാ. എങ്ങനെ മരിക്കണമെന്നറിയോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ അല്ലാഹു തന്ന നാവ് കൊണ്ട് നീ അവസാനമായിട്ട് പറയേണ്ട വാക്കെന്തെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാ. ശഹാദത്ത് കരിമ പറഞ്ഞു മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ. അല്ലാന്റെ ഖുർആൻ പറയുകയാ, ഈ ദുനിയാവിൽ നീ എവിടെ കിടന്നു മരിച്ചാൽ ആ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് വലിച്ചൂരുന്ന അവസാന സമയത്ത് നീ പറയണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ശഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിച്ച നീ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം നീ നിന്റെ നാവ് കൊണ്ട് അവസാനമായിട്ട് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലായിരിക്കണം. ഇത് പറഞ്ഞിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത്രയേ ഉള്ള ഉസ്താദെ, ഇത് പറയാനാണോ നിങ്ങൾ ഈ ഒരു 40 മിനിറ്റ് എടുത്തത്? ഇത് പറയാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും ചുറ്റിക്കറങ്ങി വന്നത്? ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ ലാ ഇലാഹ ഇല്ലല്ല പറയും. എടാ, ഏതും മുതുകുടിയനോടും പള്ളിയും പട്ടവും ദീനും ഇല്ലാത്തവനോട് ചോദിച്ചാലും അവൻ ലാ ഇലാഹ ഇല്ലല്ല പറയാൻ അറിയാം. നിസ്കരിക്കാൻ അറിയത്തില്ലെങ്കിലും എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ല. ഇത് പറഞ്ഞിട്ട് മരിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്ക് എന്താ ബുദ്ധിമുട്ടെന്താ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇത് എളുപ്പമാണ്. കാരണം താടിയുണ്ട്, തഴമ്പുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, പ്രസംഗിക്കുന്നവനാണ്, പള്ളിയിലെ ഹതീബാണ്, മുത്തലീങ്ങൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്, എല്ലാ പരിപാടിക്ക് പോയിട്ടും മോതിര് ഊരിക്കൊടുക്കുന്ന താത്തായാണ്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇത് നമ്മളെ കൊണ്ട് പറ്റൂന്ന് നമ്മളങ്ങ് ഉറപ്പിച്ചു. നമ്മളങ്ങ് വിചാരിച്ചിരിക്കുക നമ്മളിത് പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് നമ്മളങ്ങ് ഉറപ്പിച്ചിരിക്കുകയാ. എങ്കിലെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ എന്തേ നോക്കാത്തെ? നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട ഇത്ര നിനക്ക് ഓർമ്മയുള്ള ദിക്റാണെങ്കിൽ എന്തിനാ ഈ മരിക്കാൻ കിടക്കുന്നവൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഇത് പറഞ്ഞു കൊടുക്കണേ? ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ അറിയാനിട്ടാ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, അവൻ അറിയാൻ പറയാൻ, എന്നിട്ടും പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാ? നിങ്ങൾ ഖുർആൻ നോക്കിക്കേ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് ഈ ഭൂമിയുടെ മധ്യഭാഗത്തൊരു പള്ളി കെട്ടി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി കെട്ടി.
പള്ളി കെട്ടുന്നതിനേക്കാളും വലിയ പുണ്യം ഒന്നും ഈ ലോകത്തില്ലല്ലോ. അല്ലാഹനെ ആരാധിക്കാൻ ഒരു പള്ളി പണിയുക, അതും ലോകത്താദ്യത്തെ പള്ളി. ആരാ പണിതത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. കൂടെ ഉണ്ടായിരുന്ന മെക്കാട് പണിക്ക് നടന്ന ആളാരാ? മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. രണ്ടു പ്രവാചകന്മാർ. ഇബ്രാഹിം നബി ആരാണെന്ന് ഞാൻ പറയണ്ട, നമുക്കറിയാം ഇബ്രാഹിം നബി ആരാ. ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ മഹത്വവും എല്ലാവർക്കും അറിയാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ടു പ്രവാചകന്മാര് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ ഒരു പള്ളി കെട്ടിയിട്ട്. അല്ലാഹനെ ആരാധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി കെട്ടിയിട്ട് അല്ലാഹനോട് ആദ്യം പറഞ്ഞെന്തെന്നറിയോ? അള്ളാഹുവെ, നീ ഇത് സ്വീകരിക്കണേ അല്ലാ. ഇബ്രാഹിം നബി പറഞ്ഞു, റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാ. രണ്ടാമത് പറഞ്ഞെന്തെന്നറിയോ? സ്വർഗം തരണേ എന്നല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നല്ല. ഇബ്രാഹിം നബി രണ്ടാമതായിട്ട് അള്ളാഹുവിനോട് പറഞ്ഞത്, പടച്ചവനെ ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. പടച്ചവനെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം പടച്ചവനെ ഒരു മുസ്ലിമായിട്ട് പടച്ചവനെ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. വാപ്പ നിനക്ക് ഉറപ്പാ, ഇബ്രാഹിം നബിക്ക് ആ ഉറപ്പില്ലായിരുന്നു. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആ ഉറപ്പില്ലായിരുന്നു. എന്തിനാ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, ചെറുപ്പക്കാരാ നീ പഠിക്ക്, യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി, യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായിട്ട് തന്റെ രാജസിംഹാസനത്തിലേക്ക് കയറിയിരിക്കുമ്പോ യൂസുഫ് നബി അല്ലാഹുവിനോട് ദുആ ചെയ്ത ദുആ ഖുർആൻ പറയുന്നു, റബ്ബികദ ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅ്‌വീലിൽ അഹാദീസ്. ആ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മൂസ യൂസുഫ് നബി അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ, അല്ലാഹുവേ തവഫനി മുസ്ലിമാ, അല്ലാഹുവേ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ എന്നെ ഒരു മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അല്ലാ. യൂസുഫ് നബിക്കും ഉറപ്പില്ലായിരുന്നു. എന്തിനാ അമിന? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്തി നബി ഉണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പാതിരാത്രി സുജൂദിൽ കിടന്ന് കരയുകയാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ കരച്ചില് കേട്ടിട്ടാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല എഴുന്നേൽക്കുന്നത്. പടച്ചവരെ, മുത്തി നബി സുജൂദിൽ കിടന്ന് കരയുകയാ, അല്ലാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരയുകയാ. ആയിഷ ബീബി റളിയല്ലാഹു തആല നോക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ എന്തോ പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്, എന്തോ ദുആ ചെയ്യുന്നുണ്ട്. അടുത്ത് ചെന്ന് നോക്കുമ്പോ അവിടെ നിന്ന് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാ, എന്റെ ഹൃദയത്തെ നീ ഈമാനിൽ ദീനിൽ ഉറപ്പിച്ച് നിർത്തടേ അല്ലാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുന്നത് കേൾക്കുമ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാ, അല്ലാന്റെ നബിയേ ഉറപ്പില്ലേ, നബിയേ ഉറപ്പില്ലേ, നബിയേ. ആയിഷ, മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥ എന്തെന്നറിയോ? നൂലിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പട്ടം പോലെയാ. കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറക്കുമല്ലോ, കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറക്കുമല്ലോ. ഇതുപോലെയാണ് മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥയെന്ന് അല്ലാന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, ഈ ദുനിയാവിൽ മുസ്ലിമായി ജീവിച്ചിട്ട് മുസ്ലിമിനെ പോലെ നടന്നിട്ട് അവസാനം മരിക്കുന്നതിന് തൊട്ടു മുമ്പ് കാഫിറായി ചത്തുപോയ എത്ര പേരുടെ ചരിത്രം നിനക്ക് വേണം? അല്ലാന്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, മുത്തി നബിയുടെ സ്വഹാബത്തിന്റെ കഥയറിയുമല്ലോ, എത്രയെത്രയോ കൊലകൊമ്പന്മാരുടെ കഥയറിയുമല്ലോ. ജീവിക്കുന്ന കാലം മുഴുവനും മുസ്ലിമായി ജീവിച്ചിട്ട് അവസാനം മരിക്കുമ്പോ ഈമാനില്ലാതെ ചത്തുപോയ എത്ര പേരുടെ ചരിത്രം നിനക്ക് വേണം ചെറുപ്പക്കാരാ? എങ്കിലെന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, മരിക്കുന്ന സമയം വരെ, മരിക്കുന്ന സമയം വരെ അല്ലാഹുവിനെ മറന്നുകൊണ്ട് സിർക്ക് ചെയ്ത് ജീവിച്ചിട്ട് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ ദീനിലേക്ക് ശഹാദത്ത് കലിമ പറഞ്ഞ് കടന്നു വന്നിട്ട് റബ്ബേ
മുസ്ലിമായി മരിച്ച എത്ര പേരുടെയോ ചരിത്രങ്ങൾ പഠിച്ചവരാ. അതുകൊണ്ട് എന്തേ നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്, എന്തേ നിനക്ക് ചിന്തിക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വല തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമോ. മുസ്ലിമായിട്ടെ മരിക്കാവോ. മക്കളെ ഉപദേശിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. ഒരു വാപ്പ തന്റെ മക്കളെ ഉപദേശിക്കുകയാ, വവസാ ബിഹാ ഇബ്രാഹീം വബനീഹി യഖൂബ് യാ ബനിയ ഇന്നല്ലാഹ സ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമോ. രണ്ട് പ്രവാചകന്മാര് തന്റെ മക്കളോട് വസിയത്ത് ചെയ്യുകയാ, മുസ്ലിമായിട്ടേ മരിക്കാവോ, മുസ്ലിമായിട്ടേ മരിക്കാവോ എന്നവിടുന്ന് തന്റെ ഉപ്പമാര് തന്റെ മക്കളോടവിടുന്ന് വസിയത്ത് ചെയ്തെന്ന് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഈമാനില്ലാതെ മരിക്കല്ലേ, മുസ്ലിമായിട്ടേ മരിക്കാവോ, ശഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവോ. അല്ലാ അതിനുള്ള ഭാഗ്യം തരണേ. അല്ലാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് മരിക്കുമ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കണം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ഇരിക്കണ ഓരോ മനുഷ്യനും അറിയാം, എന്റെ പൊന്നുസ്താദെ അതിനുള്ള യോഗ എനിക്കില്ല. ഈ ഇരിക്കണ തഴമ്പും താടിയുള്ള എല്ലാവർക്കും അറിയാം, എനിക്ക് നിങ്ങൾക്കും അറിയാം. കാരണം ജീവിതത്തിൽ അങ്ങനെ ഒരു മരണം കിട്ടാൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യണ്ടേ വാപ്പ, എന്തെങ്കിലും നന്മകൾ ചെയ്തു വെച്ചാലല്ലേ മരിക്കുന്ന സമയത്ത് ഇങ്ങനെ മരിക്കാൻ പറ്റൂ. വെള്ളിയാഴ്ച രാവിലൊക്കെ മരിക്കുന്ന മയ്യത്ത് കാണുന്നതല്ലേ. ചില പെണ്ണുങ്ങളൊക്കെ പറയാറുണ്ട്, ഉസ്താദേ എന്റെ ഉമ്മ സംസം വെള്ളം കുടിച്ച് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞിട്ട് മരിക്കുന്നത് ഞാൻ കേട്ടു ഉസ്താദേ. എന്താ അഭിമാനത്തോടെ പറയാ, ഇരിക്കണ ആണുങ്ങൾ പറയും, ഉസ്താദേ എന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലെ മരിച്ചേ, എന്റെ ഉപ്പ നിസ്കരിച്ചപ്പോഴാ മരിച്ചേ, 27-ാം രാവിലെ എന്റെ വാപ്പ മരിച്ചേ എന്ന് അഭിമാനത്തോടുകൂടി പറയുന്ന ആണുങ്ങളുണ്ട്. നിന്റെ ഉമ്മ വെള്ളിയാഴ്ച മരിച്ചാ നിനക്കെന്ത് കിട്ടാനാടാ, ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ. നിന്റെ ഉമ്മ ഷഹാദത്ത് കലിമ പറഞ്ഞു മരിച്ചാ നിനക്ക് സ്വർഗം കിട്ടുമോ, നീ ഇങ്ങനെ മൈക്കെട്ടി പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ, നിനക്കൊന്നും കിട്ടില്ല ആമിന. നിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ഓളി രക്ഷപ്പെട്ടു, അല്ലാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കാം, നമ്മളിങ്ങനെ പറഞ്ഞു. നീ ആ ഉമ്മയുടെ മോനാണെങ്കിൽ അങ്ങനെ മരിച്ചു കാണിക്കണ, ആ വാപ്പാടെ മകനാണെങ്കിൽ. ഇടത്ത് ഇന്നലെയും കണ്ട, ഞാൻ എവിടെ പോയപ്പോ ഒരാൾ പറഞ്ഞു, ഉസ്താദ് നിസ്കാരത്തിന് ആരാ പറഞ്ഞു നിസ്കാരത്തിൽ മരിച്ചെന്ന്, സുജൂദില് നിസ്കാരത്തിന്റെ മുസല്ലി സുജൂദിൽ കിടന്ന് മരിച്ച ആരുടെ കഥ ഇങ്ങനെ പറഞ്ഞു. അല്ലാഹു ഖബറിനെ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല മരണം കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിനക്ക് തന്നെ അറിയാം അതിന് യോഗമൊന്നും ഇല്ലെന്ന്, നമുക്ക് തന്നെ അറിയാം. പിന്നെ ഇങ്ങനെ നെളിഞ്ഞടക്ക താടിയും തഴമ്പും, താടിയും ഇപ്പത്തെ ഏത് എത്രയോ കള്ളു കച്ചവടം നടത്തുന്നവനും കഞ്ചാവടിക്കുന്നവനും കൊലപാതകയ്ക്കും താടിയുടെ നീളം ഇവിടെ വരെയാ. പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഉസ്താദന്മാര് പോലും തോറ്റുപോകും, ബില്ലാദന്റെ താടിയാ ഇന്ന് ചെറുപ്പക്കാർക്ക്. ഇത്രയും നീളത്തിൽ താടി വളർത്തിക്കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരെ നമുക്കറിയാം. തഴമ്പ്, 25 കൊല്ലം നിസ്കരിച്ച വാപ്പായ്ക്ക് തഴമ്പില്ല, ഇന്നലെ പള്ളി കയറിയവന് തഴമ്പ്, പായിലിട്ട് ഒരച്ചിട്ട് തഴമ്പ്. അല്ലാഹു ആലം, അല്ലാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ. താത്ത ഒരു ഫറദയും വലിച്ചു കയറ്റിയിട്ട് കൈക്കകത്ത് ദിക്ര പറയണ തസ്വി ഇട്ടില്ല, അതിലായില്ല, അടിച്ചുകൊണ്ട് നടക്കാൻ ഏത് പൊട്ടയ്ക്കും പറ്റും, അതെല്ലാവർക്കും പറ്റും. അതിലൊന്നും കാര്യമൊന്നുമില്ല, അതിൽ കാര്യമില്ല എന്നല്ല, അത് മാത്രമല്ല മരണസമയത്ത് തീമാൻ കിട്ടാനുള്ള കാരണം. ജീവിതത്തിൽ എന്തെങ്കിലും വേണം. ഫറദയൊക്കെ ഹിജാബൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന കാലമാണ്. അല്ലാഹു കാക്കുമാറാകട്ടെ. ഒരാളുടെ മരണം അടുത്തോ ഇല്ലയോ എന്നറിയാനുള്ള ഒന്നാമത്തെ എളുപ്പ വഴി, അത് വന്ന സമയം കറക്റ്റാണ്, അയാളും പറയുന്ന സമയത്താ വന്നെ. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്നിട്ട് നോക്ക്, ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ, ബയാലു ശരിക ബഅദ സവാദി. ഇരിക്കണ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാരും തലയിലും താടിയിലും നോക്കണം, എല്ലാരും തലയിലും താടിയിലും നോക്കണം. ഈ കറുത്ത രോമങ്ങൾക്ക് ഇടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ, നിന്റെയൊക്കെ തലയിലെയും താടിയിലെയും
കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ നിന്റെ ഒടുക്കത്ത പോക്കിന് സമയമായി ഒരുങ്ങിക്കോ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്ക പറ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഹാപ്പി ആയില്ലേ, ഹാപ്പി ആയില്ലേ? ഉസ്താദേ, കറുത്തതുണ്ടോ എന്ന് നോക്കണം. ഇപ്പൊ വെളുത്തിട്ട് പല മാപ്പാമാര് ഇപ്പോഴും 25-കാരനാണെന്നുള്ള തോന്നല, ക്ലീൻ ഷേവ, കിളവാ കിളവാന്ന് വിളിച്ചാലോ അല്ലേ. ചിലര് പെയിന്റ് അടിക്കും, ചിലര് മൈലാഞ്ചിയിടും. എന്തിനാ വെള്ളം മറയ്ക്കാൻ? മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയായിരിക്കുമ്പോ ഒരാളെ ശമ്പളം കൊടുത്ത് നിർത്തി. എന്തിനെന്നറിയോ? ചിരിക്കുന്ന സമയത്ത് വന്നിട്ട് പറയണം ഉമറെ മരിക്കൂ എന്ന് പറയാൻ. ഇതാ ജോലി. ഉമർ റളിയല്ലാഹു തആല അൻഹു എന്റെ ചാരത്ത് വന്നിട്ട് പറയും ഉമറെ മരിക്കും കേട്ടോ, ഇങ്ങനെ പറയാൻ വേണ്ടി ജോലിക്ക് ആളെ നിർത്തി. ഒരു ദിവസം ഓനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയി, നിന്നെ പിരിച്ചു വിട്ടിരിക്കുന്നു ജോലിയിൽ നിന്ന്. ഇപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ പിരിച്ചു വിടുന്നേ? നീ ഒന്നും ചെയ്തില്ല, ഇനി മുതൽ മരണത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ആളു വേണ്ട, ഇനി മരണത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ആളു വേണ്ട. എന്റെ താടിയിലെ ഒരു രോമം നരച്ചു, ഇനി ഇത് പറയും ഞാൻ മരിക്കുമെന്ന്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ഉമ്മാ മുടി നരച്ചു തുടങ്ങിയത് കൊണ്ടല്ലേ ഉമ്മാ നീ ഇപ്പൊ തലമറയ്ക്കാ തുടങ്ങിയത്? എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട്, ഉമ്മമാരോട്, ശരീരത്തിലെ ഏതെങ്കിലും ഒരു രോമം നരച്ചിട്ടുണ്ടോ? ഒരുങ്ങിക്കോ അവസാന യാത്രയ്ക്ക് വേണ്ടി, ഒരുങ്ങിക്കോ അവസാന യാത്രയ്ക്ക് വേണ്ടി. അല്ലാഹുവേ, ഈമാരുള്ള ഒരു മരണമ തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മരണമത്ര നിന്റെ അടുത്ത് കിടക്കുകയാണ്. അതാ മരണം നിന്റെ അടുത്ത് കിടക്കുകയാ. നീ കളിച്ചും ചിരിച്ചും സുഖിച്ചും ഇങ്ങനെ നടക്കുകയാണ്. കുല്ലുംബ്രി ഇൻമോ സബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദിനാ മിൻ ശിറാഖീന അലിഹി. ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കുന്നത് നല്ലതാണ്. ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറ് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്ത് കിടക്കുന്നു. ഇതുപോലെ മരണം നിന്റെ കൂടെ ഉണ്ടെന്ന് മഹത്തുക്കളവടെന്ന് പറഞ്ഞു തരുമ്പോ ഈ സദസ്സരിക്കുന്നവരോട് പറയുകയാ, ഈമാനുള്ള മരണം വേണോ? ഈമാനുള്ള മരണം വേണോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ശഹാദത്ത് കലിമ ഉറക്ക പറഞ്ഞിട്ട് ഒരു ഷഹീദിനെ പോലെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മയ്യത്ത് കാണാൻ വരുന്നവരെ മുഴുവനും കൊതിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മരണം വേണോ? അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് ചോദിക്കുകയാ, ആർക്കാണ് നല്ല മരണം വേണ്ടത്? ആർക്കാണ് നല്ല മരണം വേണ്ടത്? ഞാൻ തരാം നല്ല മരണം, ഞാൻ തരാം നല്ല മരണം. അഞ്ചു പൈസയുടെ കഷ്ടപ്പാടില്ല, ഉറക്ക വഴിയണ്ട, ഒരു പ്രയാസവുമില്ല. അള്ളാഹു പറയുകയാണ്, ആർക്കാ നല്ല മരണം വേണ്ടത്? ഞാൻ തരാം. അള്ളാഹു പറയുകയാ, അഞ്ചു പൈസയുടെ കഷ്ടപ്പാടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? ഞാൻ തരാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ആരാ പറയണത്? അല്ലാഹ്. അള്ളാഹു പറയുകയാണ്, ആർക്കാണ് നല്ല മരണം വേണ്ടത്? ഞാൻ തരാം നല്ല മരണം. നീ കഷ്ടപ്പാടും പൈസ ചെലവ് ഒന്നുമില്ല. ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നിനക്ക് ഞാൻ ഈമാനുള്ള മരണം തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പൈസ കൊടുക്കണോ? വേണ്ട. കഷ്ടപ്പാടുണ്ടോ? വേണ്ട. ഉറക്ക ഒഴിയണോ? വേണ്ട. ഒന്നും വേണ്ട. അള്ളാഹു പറയുന്ന ഒറ്റ കാര്യം ചെയ്താൽ ഈമാനുള്ള മരണം കിട്ടും. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാല്ലാ ചെയ്തൂടെ? പൈസ ചെലവൊന്നും ഇല്ലല്ലോ, കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാല്ലാ ചെയ്യോ? പരമനുഷ്യന്മാരെ ചെയ്യു. പൈതം ഞാൻ ആദ്യമേ പറഞ്ഞത് പൈസയുടെ ചെലവില്ലെന്ന്. അത് കേട്ടപ്പോ തന്നെ പകുതി ആശ്വാസമായല്ലോ. അള്ളാഹു പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാരുള്ള മരണം വേണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ. ഞാനല്ല പറയുന്നത്, പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. അല്ലാഹു പറയുകയാ, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുകുക വൽ ആഖിബത്തു ലിത്തഖ്വാ.
الله كبند بريشود ما يا كورا سورة تواها سورة تواها كيدا نوتي مبتي أنجام تاعي تارم ندو ندو الله كو برايو غيا أنا الله كو برايو غيا وأمر أهلك بالصلاة واستبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى الله പറയുക يعني ആരെങ്കിലും അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ ഹയ്യ അല സ്വലാ ഹയ്യ അല ഫലാ അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ ആ അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ നീയും നിന്റെ ഭാര്യ മക്കളും നിസ്കരിച്ചാൽ അല്ലാഹു നിനക്ക് രണ്ട് പ്രതിഫലം തരുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു അഞ്ചു നേരം നീയും നിന്റെ കുടുംബവും നിസ്കരിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ രണ്ട് പ്രതിഫലം തരും അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ ഒന്ന് മരിക്കുന്ന കാലം വരെ നിനക്കും കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അല്ലാഹ് എന്താ പറഞ്ഞേ കൊറോണ വന്നപ്പോ എല്ലാരും പട്ടിണിയാ പള്ളിയിലെ ഉസ്താദ് പട്ടിണിയായോ ഇല്ല ശമ്പളം പകുതി വെട്ടിയിട്ട് ഉസ്താദും കുടുംബവും നല്ലപോലെ കഴിഞ്ഞു അല്ലാഹു ബർക്കത്ത് ഈമാറാകട്ടെ എന്തുകൊണ്ട് നീ കൊറോണ വന്നപ്പോ പള്ളി കയറിയില്ല പള്ളിയിലെ ഉസ്താദന്മാര് നിസ്കരിച്ചു അത് തന്നെ അല്ലാഹു പറയുകയാ മരിക്കുന്ന കാലം വരെ ഞാൻ തരാം ഭക്ഷണം നീ തലകുത്തി ഒന്നും നടക്കണ്ട ഞാൻ പറഞ്ഞു തരാം അല്ലാഹ് പറയാ ഞാൻ തരാം ലാ നസ്അലു ഖരിസ്ഖ നഹ്നു നർസുഖു അല്ലാഹ് പറഞ്ഞു ഞാൻ തരും എന്ത് ചെയ്താ മതി നിസ്കരിച്ചാ മതി രണ്ട് നല്ല മരണം ഞാൻ തരാം പറഞ്ഞ വാക്കു മാറ്റാൻ അല്ലാഹ് രാഷ്ട്രീയക്കാരനല്ല അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ നിങ്ങളൊക്കെ നിസ്കരിക്കുമോ നിസ്കരിക്കുമോ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ നിങ്ങളെല്ലാരും നിസ്കരിക്കുന്നവരാ പെണ്ണുങ്ങളോ നിങ്ങൾ നിസ്കരിക്കൂലേ നിങ്ങളെല്ലാരും നിസ്കരിക്കുന്നവരാ നിസ്കരിക്കത്തില്ല എന്ന് ഞാൻ പറയണില്ല എല്ലാരും നിസ്കരിക്കുന്നവരാ പക്ഷെ നീ ലോഹർ നിസ്കരിക്കണേ എപ്പോഴാ പെങ്ങളെ പള്ളിയിലെ മോദ്യം പാവപ്പെട്ടവൻ പന്ത്രണ്ടര ആകുമ്പോ വിളിക്കും അല്ലാന്ന് പറഞ്ഞിട്ട് വിളിക്കും ബാങ്ക് നീ ലോഹർ നിസ്കരിക്കണേ എപ്പോഴാ നീ ചോറും വെച്ച് മീനും വെട്ടി പച്ചക്കറി അരിഞ്ഞ് കറിയും വെച്ച് സാമ്പാറും വെച്ച് അവിയലും വെച്ച് എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഒരുങ്ങി തിന്നിട്ട് ഒരു ഒതുവിൽ രണ്ട് ഫറദാ നിനക്ക് നീ മൂന്നരയ്ക്കൊരു നിസ്കാരമുണ്ട് അത് ഏത് മദ്ഹബാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത പിന്നെ എന്തിനാ അല്ലാഹ് സമയം ഉണ്ടാക്കി വെച്ചിരിക്കണേ നിനക്ക് മൂന്നരയ്ക്ക് നിസ്കരിക്കാനായിരുന്നെങ്കിൽ എന്തിനാടി പന്ത്രണ്ടരയ്ക്ക് ബാങ്ക് വിളിക്കണേ മൂന്നരയ്ക്ക് വിളിച്ചാൽ പോരായിരുന്നോ നിസ്കരിക്കാറുണ്ടോ അഞ്ച് വക്കർത്ത് കൃത്യമായി നിസ്കരിക്കണം എത്ര പേരാ ഉള്ളേ നമുക്ക് തോന്നുമ്പോ വല്ലപ്പോഴും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിസ്കരിക്കാൻ തന്നെ പോട്ടെ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ മക്കള് നിസ്കരിക്കാറുണ്ടോ മക്കള് നിസ്കരിക്കാറുണ്ടോ ഈ വലിയ കുത്തുബുൽ അക്കത്താബും വലിയ മഹാനുവ നിന്റെ മക്കള് നിസ്കരിക്കാറുണ്ടോ ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണോടാ പേടിയുണ്ട് പറയടാ എന്ത് ചെയ്യണോടാ എന്ത് ചെയ്യണം പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം ഇങ്ങനല്ലേ പഠിച്ചേ നിസ്കരിക്കാത്തതിന്റെ പേര് ഈ മക്കളെ തെല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈപൊക്കിക്കേ ഒന്ന് കണ്ടിട്ട് മരിക്കാനുള്ള കൊതിയുണ്ടാ ഏതെങ്കിലും ഒരു താത്ത നിസ്കരിക്കാത്തതിന്റെ പേര് ഈ മോളെ തല്ലിയ ഒരു ഉമ്മ ഉണ്ടെങ്കിൽ കൈപൊക്കിക്കേ ഈ പറഞ്ഞതിനർത്ഥം നിങ്ങളുടെ മക്കളൊക്കെ മലക്കുകളാണെന്നല്ല അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ ഈ പറഞ്ഞതിനർത്ഥം നിങ്ങളുടെ മക്കൾ അഞ്ചു നേരം നിസ്കരിക്കുമെന്നല്ല അതിനർത്ഥം അതെങ്ങനെ വാപ്പായ്ക്ക് തല്ല യോഗം ഉണ്ടാവണം കാരണം വാപ്പ പള്ളിയിൽ പോകുന്ന ഇന്ന് വരെ മോൻ കണ്ടിട്ടില്ല പിന്നെ എങ്ങനെ വാപ്പതല്ല അധികാരമുള്ളത് എടാ വാപ്പ പള്ളിയിൽ പോയാലല്ലേ മോൻ പോത്തുള്ളൂ പണ്ട് വാപ്പ പള്ളിയിൽ പോകുന്നത് കണ്ടാ മക്കള് വളരുന്നത് എന്നാ അതും ഇല്ല വാപ്പ തന്നെ കയറാറില്ല പള്ളിയിൽ പിന്നെ അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ സ്കൂളിൽ പോടാ തല്ല് ട്യൂഷൻ പോടാ തല്ല് എല്ലാത്തിനും തല്ല് പള്ളിയിൽ പോകും നിസ്കരിക്കുക അതൊന്നും വിഷയമല്ല എന്റെ പ്രിയപ്പെട്ടവര് നമുക്ക് കളിയും തമാശയാ നമുക്കൊക്കെ നിസ്സാരമായില്ല എന്നിട്ട് ഇങ്ങനെ പടച്ചോനെ ഉസ്താദെ ബുദ്ധിമുട്ടാ ഉസ്താദെ ദാരിദ്ര്യ ഉസ്താദെ പ്രയാസവ ഉസ്താദെ കച്ചവടയല്ല ഉസ്താദെ എങ്ങനെ വരാനാടാ ലൈൻ ശക്കർത്തും ലാസീദന്നക്കും വലയിൻ കഫർത്തും ഇന്ന അദാബീര ശദീദ് നീ അള്ളാനെ ഓർത്താലല്ലേ അള്ള നിനക്ക് വല്ലതും തനു നീ അള്ളാനെ ഓർക്കട്ടെ നന്ദി കാണിക്കണ്ട നീ നീ നന്ദി കാണിക്കണില്ലല്ലോ പിന്നെന്താ ഓളം ഉണ്ടോ പടച്ചോനെ നിനക്ക് കോരിക്കോരി തരാൻ
അള്ളാഹു പറയുകയാ, അഞ്ചു നേരം നീ നിസ്കരിക്ക്, നിനക്ക് ഞാൻ തരാം ഭക്ഷണം. നീ തെണ്ടാനും പിടിച്ചു പറിക്കാനും ഒന്നും പോകണ്ട. ജോലിക്ക് പോയാലും പോയില്ലെങ്കിലും അള്ളാഹു നിനക്ക് ഭക്ഷണം തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറല്ല ഈമാൻ തരുമാറാകട്ടെ. രണ്ട് നല്ല മരണം. അതാ ചിലരൊക്കെ നീ ചോദിച്ചല്ലോ, ചിലരെയൊക്കെ വെള്ളിയാഴ്ച പള്ളി കൊണ്ടുവന്ന മയ്യത്ത് വെച്ചപ്പോ നീ ചിന്തിക്കും, അല്ല ഇവൻ രാഷ്ട്രീയക്കാരനല്ല, ഇവ ഇവിടത്തെ ഏറ്റവും വലിയ സമ്പന്നനല്ല, എടാ കൂലിപ്പണിക്കാരെ ഇവൻ എന്ത് ചെയ്തിട്ടാണ് അല്ല ഈ വെള്ളിയാഴ്ച മരണം കൊടുത്തെ അലയ്ക്ക. എടാ ഇവിടത്തെ ഏറ്റവും വലിയ സമ്പന്നൻ മരിച്ചപ്പോ പോലും പള്ളി നിറഞ്ഞിട്ടില്ല, ഒരു പാവപ്പെട്ട പെണ്ണ് മരിച്ചപ്പോ പള്ളി നിറയെ ആള് പുറംപള്ളിയും നിറഞ്ഞു, എങ്ങനെ? അതാണ് പഠിക്കേണ്ടത്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് നോമ്പല്ലായിരുന്നു, ഇന്ന് നിസ്കാരത്തിന്റെ വാർഷികമല്ലായിരുന്നു അല്ലേ സർ? ഇന്ന് നിസ്കാരത്തിന്റെ വാർഷികമായിരുന്നല്ലോ. ഇന്ന് നിസ്കാരത്തിന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് വാർഷികമായിരുന്നല്ലോ. എന്ത് വാർഷികം, എന്ത് വാർഷികമായി എനിക്ക് നിങ്ങൾക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല മരണം അല്ലാഹു നൽകും നിസ്കരിച്ച. ഇനിയെങ്കിലും നീ തീരുമാനിക്കുക.